ഹലോ എല്ലാവർക്കും നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സും ISLലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നൊരു താരത്തെ ഗോകുലം കേരള FC സൈൻ ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. 21 വയസ്സ് മാത്രം പ്രായം വരുന്ന സുഭാ ഘോഷ് എന്ന താരത്തെയാണ് 2 വർഷത്തേക്കായി ഗോകുലം കേരള FC സൈൻ ചെയ്തെന്നുള്ള വാർത്ത. ഏതായാലും ഇതൊരു റൂമർ മാത്രമാണെന്നേ നമുക്ക് പറയാൻ പറ്റൂ. അതുപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യയും കേരള ബ്ലാസ്റ്റേഴ്സും പ്രീ സീസൺ മാച്ച് കളിക്കുമെന്ന ശക്തമായൊരു റൂമർ വന്നിരുന്നു. എന്നാൽ നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇത് നടക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും ഇന്ത്യൻ ടീമുമായിട്ടുള്ള ആ മത്സരം സമയപരിമിതി മൂലമാണ് നഷ്ടമായത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി സൂപ്പർ താരം രാഹുൽ KP പരിക്ക് പറ്റി പുറത്തായിരുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അതിനെപ്പറ്റിയുള്ള വാർത്തയാണ്. നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താരത്തിൻ്റെ പരിക്ക് വളരെ നിസാരമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ താരം സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ പരിക്കുമാറി തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ KP രാഹുലിനെ പോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിലും കളിക്കാതിരുന്ന താരമായിരുന്നു ഡയമണ്ട് കോസ്. അദ്ദേഹത്തിന് പരിക്കാണെന്നാണ് കുറച്ച് റൂമറുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് തികച്ചും വ്യാജമാണെന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇനി നമ്മൾ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ ഹോം മത്സരങ്ങളെക്കുറിച്ചാണ്. ഒക്ടോബർ 7 ഈസ്റ്റ് ബംഗാൾ, ഒക്ടോബർ 16 ATK മോഹൻ ബഗാൻ, ഒക്ടോബർ 28 മുംബൈ സിറ്റി, നവംബർ 13 FC ഗോവ, ഡിസംബർ 11 ബെംഗളൂരു FC, ഡിസംബർ 26 ഒഡീഷ FC, ജനുവരി 2 ജംഷഡ്പൂർ FC, ജനുവരി 29 നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ഫെബ്രുവരി 7 ചെന്നൈയിൻ FC, ഫെബ്രുവരി 26 ഹൈദരാബാദ് FC എന്നിങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ ഹോം മത്സരങ്ങൾ. അപ്പോൾ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വാസത്തോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.